ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കടുക് പൊട്ടി വരുമ്പോഴേക്കും ചെറുതാക്കി അരിഞ്ഞ് വെച്ചിരിക്കുന്ന സബോളയും അതേപോലെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നമുക്ക് നല്ലവണ്ണം ഇതൊന്ന് വഴറ്റിയെടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചീരയുടെ ഇലയും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാമേ. ഈ ചീരയുടെ ഇല നമുക്ക് വേവാനായിട്ട് കുറച്ച് സമയമെടുക്കും. അപ്പോൾ അതിനുള്ളിൽ വെള്ളമൊക്കെ കുറവായതുകൊണ്ട് നമുക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ടാണ് കേട്ടോ ഈ ഒരു മിക്സ് ചെയ്ത് ഞാനിവിടെ വേവിക്കാനായിട്ട് വെക്കുന്നത്. അപ്പോൾ നന്നായിട്ട് അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിക്കാമേ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ തുറന്ന് നോക്കിയിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ മാത്രമേ ഈ ഒരു തോരൻ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കാവുള്ളൂ. ഇല്ലെങ്കിൽ നമ്മുടെ ചീര നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് ഈ ഒരു ഇതിലേക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാകും. മഞ്ഞൾപ്പൊടിയൊക്കെ ഏകദേശം ഇലകളിലേക്കൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മൾ തേങ്ങ ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ ഓപ്ഷണലാണ്, പക്ഷേ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് ചേർത്ത് മിക്സ് ചെയ്തെടുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ സ്പേസ് കുറച്ച് സെൻറ്ററിൽ ഇങ്ങനെ ആക്കിയിട്ട് 2 കോഴിമുട്ടയും കൂടി ചേർത്ത് കൊടുത്തിട്ട്, കോഴിമുട്ട നമ്മൾ ചിക്കി എടുക്കില്ലേ, അതേപോലെ ജസ്റ്റ് ഈ സ്പൂൺ വെച്ച് തന്നെ നമുക്ക് ഇതേപോലെ ഒന്ന് ചിക്കി എടുത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാമേ. അപ്പോൾ ഈ മുട്ട വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ ഇതുപോലെ മിക്സ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുട്ടയൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ടാവുമേ. അപ്പോൾ കുറച്ച് നേരം കൂടെ ഒരു 2-3 മിനിറ്റും കൂടെ നിങ്ങൾ ലോ ഫ്ലെയിമിൽ മൂടി വെച്ച് വേവിച്ചെടുക്കുമ്പോൾ തന്നെ നല്ലപോലെ ആവിയൊക്കെ കയറി ആ ഒരു മുട്ടയും ഈ ഒരു ചീരയുടെ ഇലയായിട്ട് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. അപ്പോൾ അടിപൊളി തോരനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ.